ഞാനേ കുറച്ച് മീനിനെ ഇല്ലേ, മീനിനെ പൊരിക്കുന്നതായിരിക്കും. ഓക്കെ, കുറച്ച് ഉപ്പ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ എടുത്തേക്ക. എന്തായാലും ഒരു ടൈം പാസ് അല്ലേ. എന്റെ മീൻ പൊരിക്കുന്ന സ്ട്രാറ്റജി മനസ്സിലാക്കേണ്ടി കാണുന്നുണ്ട്. ഇതെല്ലാം തന്നെയാണ് നമ്മളെ മീൻ പൊരിക്കുന്നത് സാധനം. പിന്നെ ഞാൻ ഇഞ്ചി ഇത് ഇതാക്കാറുണ്ട്. എന്താണെന്ന് പറയാ, ഗാർലിക് പേസ്റ്റ്. ഓക്കെ, ഇന്നിങ്ങനെ അഞ്ചെന്ന് ആവശ്യമില്ലെന്നിരിക്കും. പിന്നെ പിന്നെ കുറച്ച് പുളിനാരങ്ങേന്റെ നീരം ലഭിക്കും. അങ്ങനെയാണ് എന്റെ പരിപാടി. കുറച്ച് കായത്തിന്റെ പൊടിയും എപ്പോഴും ഇടും. അപ്പൊ ആ കായത്തിന്റെ ഒരു വേർത്തിന് മണവും വരും. ഇങ്ങനെ ആക്കി ആക്കി വെക്കട്ടെ. അങ്ങനെ ഇത് ഇങ്ങനെ മാരിനേറ്റ് ആയിട്ട് മാരിനേറ്റ് കഴുകി ഇത് കുറച്ച് വെളിച്ചെണ്ണയാണ്. മീൻ പൊരിക്കണ്ട കുറച്ചേ ഉള്ളൂ. ചൂടാട്ട് മീന് ഇതെല്ലാം നാളത്തേക്കെല്ലാം വേണ്ടിയിട്ടല്ല, അതിൽ ഇന്നത്തേക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ ഒരു മൂന്ന് അയിലി എടുത്ത് വെച്ചിന് ലോഡാക്കണം. പിന്നെ വേറെ കൂടി നല്ല ചൂടുണ്ട്. ചൂട് ചൂട് തുടങ്ങിയോണ്ട് കിച്ചണ്ട് നല്ല ഒരുപാട് മീൻ. ഇത് ഇന്ന് നാളെ മറ്റന്നാൾ എല്ലാം എടുക്കും. പിന്നെ ഇന്ന് വെച്ച് കഴിഞ്ഞാല് രാത്രിയൊക്കെ ടച്ചിങ്സ് ആവുമല്ലോ. ഏ, ഇന്ന് രാത്രി എന്തെങ്കിലും ഒരു പുതിയ ഡ്രിങ്ക് കാണിച്ചാല് അപ്പൊ ആ ഡ്രിങ്കിൽ നമുക്കൊരു ടച്ചിങ്സ് വേണം. പിന്നെ ഞാൻ രാത്രി ദോശ ഉണ്ടാക്കും. അപ്പോ അതിന്റെ കൂടെ സെറ്റാക്കും. എല്ലാം കൂടെ ഒന്നും പറയണ്ട മക്കളെ, എല്ലാം ഒന്ന് ഇതിനകത്തുള്ള വെള്ളവും കൽപ്പും വെള്ളം എല്ലാം പോകുന്ന കഴിഞ്ഞിട്ട് മറിച്ചിടട്ടെ. നമ്മളെ മീന് പോയിരിക്കും. ഉഷാറല്ലേ, അത് ഭയങ്കര കൂടുതൽ സഹിക്കാൻ പറ്റുന്നില്ല. കരക്കാന്നെങ്കിൽ ഇതിന് കിട്ടുന്നുണ്ട്. സാൽമണ്ട് തല പോലും. ഏഹ്, ഇപ്പോ എടുത്ത് വെക്കാം നാളത്തേക്ക്. എട്ട് മണിക്ക് മുന്നേ സംബറടി.